സത്യത്തിൽ എനിക്ക് തോന്നുന്നത് സംസാരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ദളിത് സ്ത്രീകൾക്കെന്ത് ശബരിമലയിൽ കാര്യം എന്നുള്ളതാണ്. കേരളത്തിൽ വേറെ തരത്തിലുള്ള ഒരു ഹിന്ദുത്വ ബോധത്തിൽ നിൽക്കുന്ന, അല്ലെ, ശബരിമല ഒരു ബ്രാഹ്മണിക്കൽ ഒരു ഹിന്ദു ആരാധനാലയമാണ് എന്നുള്ള ഈ വളരെ അടുത്ത കാലത്തെ ഒരു ചരിത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് ദളിത് സ്ത്രീകൾക്ക് എന്താണ് ശബരിമലയിൽ കാര്യം? അവരുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ഈ ബ്രാഹ്മണിക്കലായ ഹിന്ദുയിസത്തിന് പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ അവർക്ക് ഇടപെടാനുള്ള, അവർ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളില്ലേ? അപ്പോൾ എന്തിനാണ് ശബരിമലയിലേക്ക് ദളിതർ പോകേണ്ടത്? അങ്ങനെയുള്ളൊരു ചോദ്യം ഭയങ്കര രൂക്ഷമായിട്ട് ഞാൻ ഈ ഒരു അടുത്ത കാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ശബരിമല ഒരു ബ്രാഹ്മണിക്കൽ ആരാധനാലയമല്ല. അതായത് ഈ ഒരു അടുത്ത കാലത്ത് ഉയർന്നു വന്ന ചർച്ചകളിലെല്ലാം തന്നെ ഈ ഒരു ഗോത്ര സംസ്കാരത്തിൻ്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും നിലനിന്നിരുന്ന ഒരു സ്ഥലമായി വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിൽ അത് സ്റ്റേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്ത് എന്താണ് നമുക്കവിടെ കാര്യം എന്നുള്ളതാണല്ലോ ഞാൻ എനിക്ക് നേരിടേണ്ടി വരുന്നൊരു പ്രശ്നം. അതോ ഇനി ദളിത് സ്ത്രീകൾ അവിടെ കരുവാക്കപ്പെടുകയായിരുന്നു? അപ്പോൾ വ്യാപകമായ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യം, ദളിതായിട്ടുള്ളവരെ ഇത്തരം സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ആരൊക്കെയോ നമ്മുടെ പിന്നിൽ നിന്നിട്ട് വളരെ ഗൂഢമായി തന്ത്രങ്ങൾ ചമച്ച് നമ്മളെ അവിടെ കൊണ്ടുപോയി സംഘപരിവാറിൻ്റെ മുമ്പിലിട്ട് കൊടുത്തിട്ട് ഒരാളെ കൊന്ന്, അല്ലെങ്കിൽ അതിനുശേഷം കേരളത്തിൽ വേറെ തരത്തിലുള്ള ചർച്ചകൾ അവർക്ക് രാഷ്ട്രീയ ലാഭങ്ങൾ കൊയ്യാനുള്ള ഒരു ഇൻറ്റൻഷനായിരുന്നു എൻ്റെ യാത്രയുടെ പിന്നിലെന്നാണ് ഇവിടുത്തെ ദളിത് സമൂഹത്തിലുള്ള വലിയൊരു വിഭാഗം ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ അഭ്യസ്തവിദ്യയായ ഒരു സ്ത്രീയാണ്. പല യൂണിവേഴ്സിറ്റികളിലും അക്കാദമിക്കലായ കാര്യങ്ങളിൽ നമ്മൾ പോവുകയും ചർച്ച ചെയ്യുകയും നമ്മൾ പഠിക്കുകയും അവിടെ നിന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ്, ഒരിക്കലും ഞാൻ വിചാരിക്കുന്നില്ല എന്നെ പോലെ ഒരാൾക്ക് എന്നെ മിസ്ലീഡ് ചെയ്യാൻ പറ്റുമെന്ന്. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ഇൻ്റർവെൻഷൻസും ശബരിമലയിലേക്ക് പോകുന്നതിൻ്റെ എൻ്റെ ഒരു യാത്രയുടെ പിന്നിൽ ആരും അങ്ങനെ ഇടപെടുകയോ ഒരു തീവ്രവാദ സംഘം ഉൾപ്പെടുകയോ അല്ലെങ്കിൽ ഇവിടെ ഒരു ഗൂഢാലോചന സംഘം ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ പല ദളിത് ഗ്രൂപ്പുകളിലും എന്നെ അവർ ആഡ് ചെയ്തിട്ട് അവിടെ പല ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നത് ഈ പൊതുസമൂഹം വിചാരണ ചെയ്യുന്ന അതേ ചോദ്യങ്ങളാണ്. നിങ്ങളെന്തിനാണ് അങ്ങോട്ട് പോയത്? പിന്നെ അത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള വളരെ എന്താ പറയുക, പൊതുസമൂഹം എന്താണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു റെപ്പറ്റീഷനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് അവർക്കും ഉയർത്താനുള്ളത്. ഞാൻ പറയുന്നത് ശബരിമല ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ഗോത്ര ആചാരങ്ങൾ നിലനിന്നിരുന്നൊരു സ്ഥലമാണെന്ന് ചരിത്രപരമായി പി കെ സജീവ് സാറും അല്ലെങ്കിൽ അതുപോലെയുള്ള ചരിത്ര ഗവേഷകരും നമ്മളിൽ തന്നെയും അധികം ആൾക്കാർ വായിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ വെളിവാക്കപ്പെടുന്നത് അതൊരു ബ്രാഹ്മണിക്കൽ ആരാധനാലയമല്ല എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയുള്ള ഒരു പൂണൂലിട്ട ശബരിമലയിലെ അല്ലെ പൂണൂലിട്ട ഒരു അയ്യപ്പനെ കാണാനും അല്ല പോയത്. കാരണം ഞാൻ വളരെ കൃത്യമായും ഒരു ഗോത്ര സംസ്കാരത്തിനകത്ത് വളർന്ന ഒരാളാണ്. അതായത് ഞങ്ങളുടെ സമുദായ ആചാരങ്ങൾക്കകത്ത് എൻ്റെ മുത്തച്ഛനൊക്കെ കൃത്യമായ ആചാര അനുഷ്ഠാന രീതികളുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ദൈവങ്ങളുടെ പടമൊന്നുമില്ല, നിലവിളക്കും ഉണ്ടായിരുന്നില്ല ഈ അടുത്ത കാലം വരെ. അപ്പോൾ കുറച്ച് ഈ ഹിന്ദു ആരാധന ഒരു വിശ്വാസങ്ങളുടെ ഇൻ്റർവെൻഷൻ എല്ലാ ദളിത് കുടുംബങ്ങളിലും ഉണ്ടായതുപോലെ തന്നെ ചിലപ്പോൾ എൻ്റെ വീട്ടിലും ഉണ്ടായിട്ടുണ്ടാവും. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങളാരും തന്നെ അമ്പലങ്ങളിൽ പോയിട്ട് പൂണൂലിട്ട ആൾക്കാരെ എറിഞ്ഞു തരുന്ന ചന്ദനം വാങ്ങിക്കാനോ അല്ലെങ്കിൽ അത് തൊട്ടുകൊണ്ട് ഞങ്ങൾ ഹിന്ദു ആണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അവിടെ വർഷാവർഷം നടക്കുന്ന അപ്പനപ്പൂപ്പന്മാർക്കുള്ള ഒരു ഓർമ്മ ദിവസമുണ്ട്. ആ ദിവസം എന്ന് പറയുന്നത് അവർ നമ്മൾ നിലവിളക്ക് പോലും ഒരു ഘട്ടത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തെളിച്ചു വെക്കുന്നൊരു വിളക്കിന് മുമ്പിൽ മദ്യവും മാംസവും അവർക്ക് വെച്ചുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മളവരെ ഓർക്കുന്നത്. അങ്ങനത്തെ ചടങ്ങുകൾ നടക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ ഒരു നമ്മുടെ കുടുംബത്തിന് വളരെ ക്രിട്ടിക്കലായൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് അപ്പനപ്പൂപ്പന്മാർ നോക്കിക്കോളും, അതിന് നമ്മൾ വിഷമിക്കേണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം നിലനിന്ന സ്ഥലത്തു നിന്ന് എങ്ങനെയാണ് ഒരു ബ്രാഹ്മണിക്കലായ ഒരു ആരാധനാലയത്തിലേക്ക് പോകാൻ ചില ആൾക്കാർ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നതിനെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. പിന്നെ രണ്ടാമത്തൊരു കാര്യം, എന്നെ സംബന്ധിച്ച് ആ ഒരു ആരാധന സംസ്കാരം നിലനിന്ന ഇടം
അത് അത് വേറൊരർത്ഥത്തിൽ അത് ആരുടെ ആയിരുന്നു അവകാശങ്ങൾ ആ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ള എൻ്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോഴത്തെ ഈ ശബരിമല സമരങ്ങൾ പ്രതിഷേധങ്ങൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ തന്നെയല്ല, കേരള സമൂഹത്തിൽ കേരളം ശബരിമലയ്ക്ക് മുമ്പും ശബരിമലയ്ക്ക് പിൻപും എന്നിനി ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടി വരും. കാരണം അതെന്താണെന്ന് വെച്ചാൽ, ശബരിമലയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ സർവതോന്മുഖമായ വിഷയങ്ങളെക്കുറിച്ചിട്ടാണ്. സ്ത്രീ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, ആർത്തവം അശുദ്ധമാണോ, സ്ത്രീയുടെ ജെൻഡർ ഇക്വാളിറ്റിയെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നു. അതേപോലെ തന്നെ സാമൂഹികമായി നമ്മൾ എത്രമാത്രം പുരോഗമനം നേടിയ അല്ലെ, വിമോചന സമരങ്ങളിലൂടെയും നവോത്ഥാനങ്ങളിലൂടെയൊക്കെ മുമ്പോട്ട് വന്നൊരു സമൂഹമാണെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം നമ്മുടെ സമൂഹം എവിടെ നിന്നു? അതിനുശേഷം ഇവർ മുമ്പോട്ട് പോയി, ഈ സമൂഹത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇവിടെ എന്തെല്ലാം സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നു? അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും പേരിൽ ഹിന്ദു എന്ന പേരിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഗോത്ര സംസ്കാരവും ആചാര രീതികളും ഇവിടെ നിലനിന്നതിനെ എങ്ങനെയാണ് ബ്രാഹ്മണവൽക്കരിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത്? അതായത് ആചാര അനുഷ്ഠാനങ്ങളെ വളരെ വലിയ രീതിയിൽ ബ്രാഹ്മണവൽക്കരിക്കുന്നതാണ് നമ്മൾ കേരളത്തിലുള്ള മുഴുവൻ ആരാധനാലയങ്ങളിലും കാണുന്നത്. അതായത് ഇവിടെ നിലനിന്നിരുന്ന ഇന്ത്യ മുഴുവൻ നമ്മൾ പരിശോധിക്കുമ്പോഴും നിലനിന്നിരുന്ന മലമുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഗോത്ര സംസ്കൃതിയുടേതാണ്. പഴനിമല അല്ലെങ്കിൽ മരുതമല, ഈ പേര് പഴനി എന്നോ മരുതനെന്നുള്ള പേരൊന്നും ഒരു ബ്രാഹ്മണനുമില്ല. ഈവൻ അയ്യൻ എന്ന് പറയുന്ന പേര് പോലും ഒരു ബ്രാഹ്മണൻ്റേതല്ല. അതുപോലെ തന്നെ കണ്ഠൻ്റെ മകൻ എങ്ങനെയാണ്, മണി ഈ നായയുടെ അടിയിൽ പൂജ്യം വെക്കുന്ന കണ്ഠനല്ല. അതായത് കണ്ഠൻ എന്ന് പറയുന്നത് ചെണ്ടയുടെ ഉണ്ടയാണ്. അതായത് കണ്ഠൻ്റെ മകൻ മണികണ്ഠൻ. ആ തരത്തിലാണ് ഈ ചരിത്രത്തെ അവരെത്രമാത്രം മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ ഒരാളെ ഓരോ ദൈവങ്ങളെയും അവർ ബ്രാഹ്മണവൽക്കരിക്കുന്നത്. ശിവനെ ഇപ്പോൾ അവർ മഹാദേവൻ, മഹാദേവ ക്ഷേത്രങ്ങളിൽ നിന്നാണ് ശിവക്ഷേത്രങ്ങളെ പറയുന്നത്. അത് അതിന് മുമ്പും നമ്മൾ ഇവർ ചൊല്ലുന്ന എല്ലാ ഈ പ്രാർത്ഥനകളിലും സാംബശിവൻ എന്നാണ് പാടുക. സാംബശിവൻ എന്ന് പറഞ്ഞാൽ സാംബവൻ്റെ ശിവനാണ്. സാംബവൻ എന്ന് പറയുന്നത് പറയ സംസ്കാരവുമായി പറയ സമുദായവുമായി അടുത്ത് നിൽക്കുന്ന വേറൊരു വിഭാഗമാണ് സാംബവയും പറയയും എന്ന് പറയുന്നത്. ഏകദേശം ഒരേ ആചാരാനുഷ്ഠാനങ്ങളിൽ നിൽക്കുന്ന രണ്ട് സമൂഹങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നിലനിരുന്നിരുന്ന മുഴുവൻ ദൈവങ്ങളെയും പിന്നെ കാവ്യുടിപ്പിക്കുകയും പൂണൂലിടിയുകയും ചെയ്തുകൊണ്ട് അവിടെ ആധിപത്യം നേടിയതിന് ശേഷം നിങ്ങളിവിടെ നിന്നൊക്കെ പുറത്തു നിന്നാൽ മതി എന്ന് പറയുന്ന ഒരു സംസ്കാരം. ഇപ്പം അട്ടപ്പാടിയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു 12 വർഷമായി അട്ടപ്പാടിയുമായി എനിക്ക് ബന്ധമുണ്ട്. അവിടെ നിൽക്കുന്ന ഞാൻ ആദ്യം ചെല്ലുമ്പോൾ മല്ലീശ്വരൻ മുടി എന്ന് പറയുന്ന അട്ടപ്പാടിയിലെ ഏറ്റവും ഉയരമുള്ള മലയുടെ മുകളിലാണ് ആദിവാസികൾ വിളക്ക് കൊളുത്തുന്നത് വർഷത്തിലൊരിക്കൽ. അത് ഇപ്പോൾ അത് ശിവരാത്രിയുടെ ദിവസമാണ് കൊളുത്തിക്കൊണ്ടിരിക്കുന്നത് കുറേ കാലമായി. പക്ഷെ നമ്മൾ കാണുമ്പം, അതായത് ഒരു ഹിന്ദു ബ്രാഹ്മണവൽക്കരിക്കപ്പെട്ട ആചാരം അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് ശിവരാത്രി എന്ന് പറയുമ്പം ഓ അത് ഇവിടുത്തെയാണല്ലോ. പക്ഷെ അവിടെ വന്ന് നമ്മൾ കാണുമ്പം ആ ശിവരാത്രിയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അവർ രാവിലെ തൊട്ട് രാത്രി വൈകുന്നേരം വരെ ഫാസ്റ്റിംഗ് ചെയ്യുന്നു, അവരുടെ ധാന്യങ്ങളും മറ്റും ഉണ്ടാക്കിയ സദ്യ ഒരുക്കുന്നു, വൈകുന്നേരം 7 മണിക്ക് മലമുകളിൽ വിളക്ക് കണ്ടതിന് ശേഷം മാത്രം അവർ ഭക്ഷണം കഴിക്കുന്നു, അവരുടെ എത്നിക്കലായ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് അവർ കൊട്ടിയും പാടിയും എല്ലാ ഊരുകളിൽ നിന്നും ഈ മല്ലീശ്വരൻ മുടിയുടെ ചുവട്ടിലുള്ള ആരാധനാലയത്തിലേക്ക് വരുന്നു. രാത്രി മുഴുവൻ 10-80 മലപൂജാരികൾ ഈ മലയുടെ മുകളിലിരുന്ന 10-24 പൂജ ചെയ്ത് തീർത്തിട്ടാണ് രാവിലെ അവർ ഇറങ്ങി വരുന്നത്. ആ ഇറങ്ങി വരുന്നത് വരെ അവർക്ക് കൊടും കാട്ടിലൂടെയുള്ള യാത്രയാണ്. അവരവിടെ എത്തി തിരിച്ചു വരുന്നത് വരെ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ മലയുടെ ചുവട്ടിൽ ആൾക്കാർ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. അവരുടെ സഹോദരന്മാരും അച്ഛന്മാരും അല്ലെങ്കിൽ ഭർത്താക്കന്മാരും ഒക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ അവർ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഇരിപ്പാണ് അവരുടെ രാത്രിയിലെ ഉറക്കവിളപ്പ്. നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുറത്തുള്ള ഒരു ശിവരാത്രിയുടെ ഉറക്കവിളപ്പുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ കൃത്യം 41 ദിവസം ഭവാനിപ്പുഴയുടെ തീരത്ത് ടെൻ്റ് കെട്ടി അവരവിടെ ഭക്ഷണം കഴിച്ച് അവിടെ താമസിച്ചിട്ടാണ് ഈ കോവിലിലേക്ക് വന്ന് എല്ലാവരുടെയും മുമ്പിൽ ഇരുന്ന് തിരിചുരുട്ടി ഈ മുളംകുറ്റികളിൽ എല്ലാ പൂജാ സാധനങ്ങളും ശേഖരിച്ച് ഇവർ 10-50 ഏറ്റവും കുറഞ്ഞത് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഒരു 60-65 പേരെങ്കിലും എല്ലാ വർഷവും അവിടെ മലയ്ക്ക് മലപൂജാരികളായി പോകുന്നുണ്ട്. അവർ ഈ പുറകിൽ തൂക്കൊണ്ട് വന്ന സാധനങ്ങളാണ് അവിടെ ചെന്ന് പൂജ ചെയ്യുന്നത്. അങ്ങനെ വളരെ കൃത്യമായും ഗോത്ര സംസ്കാരം നിലനിന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ പോകുന്ന ആൾക്കാർക്കെല്ലാം കാവ്യമുണ്ട് കൊടുക്കും, കാവ്യത്തോർത്ത് കൊടുക്കും, സേവാഭാരതിയുടെ മോര് വിതരണത്തിൻ്റെ ഒരു കൗണ്ടർ ഉണ്ടാവും. അപ്പോൾ അവരുടെ കൃത്യമായ ഇടപെടൽ ഈ 12 വർഷം കൊണ്ട് ഇതിനു മേലെ എങ്ങനെ ഉണ്ടായി എന്ന് എനിക്കറിയാം. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷം
അവർ ആർ എസ് എസ്സുകാർ ഒരു തന്ത്രിയെ കൊണ്ടുവന്നിട്ട് ഈ അമ്പലത്തിൽ പൂജ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ ഇരിക്കുന്ന ദൈവം ഇപ്പോൾ അവർ ശിവൻ്റെ പോലെ ഈ നെറ്റിയിൽ ഇങ്ങനെ ശിവലിംഗത്തിൻ്റെ പോലെ വരച്ചതുപോലെയൊക്കെയുള്ള രൂപങ്ങളെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ശരിക്കുണ്ടായിരുന്ന രൂപത്തെ അതിനടിയിൽ അവർ കുഴിച്ചിട്ടിട്ടുണ്ട്. അവർ കല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്. മല്ലിയും ഈശ്വരനും ഗോത്രവർഗ്ഗക്കാരായ രണ്ടുപേരായിരുന്നു. മല്ലീശ്വര ക്ഷേത്രം എന്നാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ മല്ലി ഒരു മുടുകാ സ്ത്രീയും ഈശൻ ഒരു ഇരുള യുവാവുമായിരുന്നു. ഇവർ തമ്മിലുള്ള ഗോത്രത്തിൻ്റെ ഒരു വൈരാഗ്യമുണ്ട്. ഒരു ഗോത്രത്തിൽ നിന്ന് വേറൊരു ഗോത്രത്തിലെ പെൺകുട്ടിയെ പ്രണയിച്ച് കല്യാണം കഴിച്ചതിൻ്റെ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നൊരു സ്ഥലത്തേക്കാണ് പൂണൂലിട്ട ഒരു തന്ത്രി ഇപ്പം ഈ കിണ്ടിയും മൊന്തയുമായിട്ട് ഞങ്ങൾക്ക് പൂജ ചെയ്യണമെന്ന് പറഞ്ഞ് കയറി വരുന്നത്. ആ സ്ഥലത്ത് കഴിഞ്ഞ വർഷം പോലീസിനെ കൊണ്ടുവന്ന് അവിടെ ഇരുളരാണ് പൂജ ചെയ്യുന്നത്. അമ്പലത്തിൽ പൂജ ചെയ്യാൻ ഇരുളർക്കും മലമുകളിൽ പോയി വിളക്ക് തെളിയിക്കാൻ മുടുക കമ്മ്യൂണിറ്റിക്കുമാണ് അധികാരമുള്ളത്, അവകാശമുള്ളത്. അപ്പോൾ ഇവർ ഇരുള അവർ ഇരുള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ പൂജിക്കുന്ന ഈ ക്ഷേത്രത്തിലാണ് നമ്മൾ ഈ തിരിച്ചുരുട്ടി മലയിൽ വിളക്ക് കൊളുത്താൻ പോകുന്നത്. ഇതേ ആചാരമായിരുന്നു ശബരിമലയിൽ നടന്നത്. അവിടെ എന്താ പറയുക, അങ്ങനെയുള്ളൊരു ദിവ്യജ്യോതി ഒന്നും കത്തുന്നില്ല. ഇതും ദിവ്യജ്യോതിയാണ്. നിങ്ങൾ ശിവരാത്രിയുടെ ദിവസം വന്ന് മല്ലീശ്വര മുടിയിൽ വിളക്ക് കണ്ടാൽ നിങ്ങളും പറയും അത് ദിവ്യജ്യോതിയാണെന്ന്. കാരണം അവിടെ പോയി 10-80 ആൾക്കാർ കൂടി ചുരുട്ടിക്കൊണ്ട് പോയ 2-3 തിരിയാണ് അവരവിടെ കത്തിക്കുന്നത്. ആ ഒരു ദിവ്യജ്യോതിയിൽ നിന്ന് അല്ലെങ്കിൽ ദിവ്യജ്യോതിയാക്കി മാറ്റാനുള്ള ഒരുപാട് പണികൾ ഇപ്പം മല്ലീശ്വരൻ മുടിയിൽ നടക്കുന്നുണ്ട്. അതായത് ഒരു അമ്പലത്തിൽ പറ്റിയില്ലെങ്കിൽ പുഴയ്ക്കക്കരെ ഭവാനിപ്പുഴയുടെ കരയിൽ മുടുകരുടെ ഒരു ചെറിയ അമ്പലമുണ്ട്, ഒരു കോവിലുണ്ട്. ആ കോവിലിൽ പോയി കഴിഞ്ഞ പ്രാവശ്യം അവർ കാവിക്കൊടി വെച്ചിട്ടുള്ളൊരു മുളന്തണ്ട് നാട്ടി, അതായത് അവരുടെ കൊടിയാണെന്ന് പറഞ്ഞും പിന്നെ എന്താണ് കൊടിമരമാണെന്നും പറഞ്ഞും ഒക്കെ നാട്ടി ബലമായി അവരവിടെ പൂജ ചെയ്തിട്ടാണ് പോയത്. അത്തരമൊരു സാഹചര്യം ഇപ്പം അധിനിവേശം, അതായത് ഇരിക്കുന്ന ബ്രാഹ്മണിക്കലായ ഹിന്ദു അധിനിവേശങ്ങൾ ഗോത്ര സംസ്കാരത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ നിലനിന്നിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും പടർന്നു കയറുന്ന അത്ര അക്രമാസക്തമായ ഒരു സ്ഥലത്താണ് ശബരിമലയുള്ള പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു സവർണ ദൈവത്തെ കാണാൻ എന്തുകൊണ്ട് നമ്മൾ പോയി എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാകുന്നത്. ഞാൻ ആ അർത്ഥത്തിലാണ് അതിനെ കാണുന്നത്. രണ്ട്, ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ അവകാശങ്ങളോടെയും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അവകാശമുള്ള ഒരാളാണ് ഞാൻ. ആ അർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ വിധിയെ സ്വാഗതം ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ, അതായത് ആയിരക്കണക്കിന് സ്ത്രീകളുണ്ടായ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൊരാളായിരുന്നു ഞാനും. അതുകൊണ്ട് തന്നെയാണ് ചെറുപ്പകാലം മുതൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്ന ആചാര അനുഷ്ഠാനങ്ങളും അതിലൂടെ അവിടെ പോയി 18-ാം പടി കയറി അയ്യപ്പനെ കാണുക എന്ന് പറയുന്ന ഒരു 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 കാര്യം വളരെ കാലങ്ങളായി എൻ്റെ കുടുംബത്തിൽ അനുഷ്ഠിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോകാനുള്ള സ്വാഭാവികമായും എനിക്ക് അതിനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് തന്നെയുമല്ല, നമുക്ക് ഇത്തരത്തിലൊരു ആർത്തവം അശുദ്ധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തിയിരുന്നതിൻ്റെ ഏറ്റവും ക്രൂരമായ ബലിയാടുകളാണ് ശബരിമലയ്ക്ക് പോകുന്ന പുരുഷന്മാർ മാലയിടുന്ന കുടുംബത്തിലെ സ്ത്രീകൾ. ഇന്നും ഏറ്റവും ക്രൂരമായ രീതിയിൽ ഇൻസൾട്ട് ചെയ്യപ്പെടുകയും ഏറ്റവും ക്രൂരമായ രീതിയിൽ അവരെ എത്രയോ വൃത്തികെട്ട ഒരു ജന്മമായി വൃത്തികെട്ട ഒരു ജീവിയായി ആ പെൺകുട്ടികളെയോ സ്ത്രീകളെയോ കുടുംബത്തിൽ പരിഗണിക്കപ്പെടുന്നതിൻ്റെയും ഏറ്റവും വലിയ ഒരു ഏറ്റവും കൂടിയ ഒരു സമയമാണ് ഈ ആണുങ്ങൾ വീട്ടിൽ ശബരിമലയ്ക്ക് പോകാൻ മാലയിടുന്ന സമയം. ഞങ്ങളെ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞങ്ങളെ ഒന്നും വീടിനകത്ത് കിടത്തിയിട്ട് പോലുമില്ല, തിണ്ണയിൽ കിടത്തും. രാത്രി ഈ മഞ്ഞുകാലമാണ്, ഡിസംബർ കാലത്ത്. ശബരിമലയുടെ തൊട്ടടുത്താണ് എൻ്റെ വീട്. മീൻസ് കോട്ടയം കറുകച്ചാലൊക്കെ ഈ മലയുടെ ഏകദേശം ആ ഒരു കാലാവസ്ഥയിൽ വരുന്നതാണ്. ഈ തണുത്ത് വരച്ച് നമ്മളവിടെ കിടക്കണം. എന്നിട്ട് നേരമെടുക്കും, 4 മണിക്ക് മുമ്പേ നമ്മൾ അവിടെ നിന്ന് എഴുന്നേപ്പിക്കും. എന്നിട്ട് പുഴയിലേക്ക് പറഞ്ഞുവിടും. അവിടെ ചെന്ന് നമ്മൾ ഈ തണുത്ത് വിളച്ച വെള്ളത്തിനകത്ത് കുളിച്ചിട്ട് മുറ്റത്ത് വന്നിങ്ങനെ ഏതോ ഒരു അഭയാർത്ഥികൾ എന്തോ വൃത്തികെട്ട ആൾക്കാർ ഇരിക്കുന്ന പോലെ ഇരിക്കണം. എന്നിട്ട് അവർ ഈ പഴയ ഐത്താചാരങ്ങൾ നിലനിന്ന സ്ഥലത്ത് നായന്മാരുടെ വീടുകളിൽ പോകുമ്പം കുഴി കുത്തി നമുക്ക് ചായയോ കാപ്പിയോ കഞ്ഞിയോ തരുമായിരുന്നത് പോലെ നമ്മുടെ പാത്രമൊക്കെ പറമ്പിലെവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് അതിനകത്ത് അവർ കൊണ്ടുവന്ന് തൊടാതെ ഒഴിച്ച് തരുന്ന ഭക്ഷണം കഴിക്കണം. ഇത്രയും ക്രൂരമായ ഒരു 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 സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു വന്ന ഒരു സ്ത്രീ എന്ന തരത്തിൽ, ഒരു ആത്മാഭിമാനമുള്ള സ്ത്രീ എന്ന തരത്തിൽ അതിനെ എതിർക്കേണ്ടത് ആദ്യം തന്നെ നമ്മളാണെന്നുള്ളൊരു ഒരു ബോധ്യത്തിൻ്റെ പുറത്തും കൂടെയാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് കേരളത്തിലെ ഇത്തരം ചർച്ചകൾ നടക്കുമ്പോൾ അത്തരത്തിൽ കൂടി അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ ബ്രാഹ്മണവൽക്കരിക്കപ്പെട്ട അല്ലെ പൂണൂലിട്ട ഒരു അയ്യപ്പനെ കാണാൻ എന്തുകൊണ്ട് ഒരു ദളിത് സ്ത്രീ പോയി, അല്ല അതുകൊണ്ട് തന്നെ അവളെ ഞങ്ങളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി ഞങ്ങൾക്ക് വേറെ ഒരുപാട് ഭൂസമരങ്ങളെയും അല്ലെങ്കിൽ വേറെ സമരങ്ങളെയും ഒക്കെ നയിക്കാനുണ്ട് എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ, അതെത്രമാത്രം ബാലിശമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള രാഷ്ട്രീയമായ ഇത്തരമൊരു വലിയ സദസ്സും
അതുപോലെ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ചർച്ചയും ഒക്കെ തന്നെ ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാരണം എനിക്ക് യാത്ര ചെയ്യുന്നതിന് ഭയങ്കര സെക്യൂരിറ്റി ഇഷ്യൂണ്ട്. ട്രെയിനിൽ കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആൾക്കാർ വേഗം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. ഇപ്പോൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ എത്ര സേഫായി പോകാം എന്നുള്ളതാണ് ആലോചന. അതുകൊണ്ട് തന്നെ ട്രെയിൻ യാത്രയൊക്കെ പലപ്പോഴും അസാധ്യമാണ്. ഞാനിന്ന് ബസ് കയറിയിട്ടാണ് അവിടെ നിന്ന് പല സ്ഥലത്തും നിന്ന് മൂന്നും നാലും ബസ് കയറിയിട്ടാണ്. കാരണം ഒരുപാട് ദൂരത്തേക്ക് ബസ് കയറിയാൽ അത് തന്നെയും നമുക്ക് സെക്യൂരിറ്റി ഉണ്ടാകുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം അത്രയും റിസ്ക് എടുത്ത് ഒരു റിസ്ക്കല്ല നമ്മൾ വരേണ്ടതാണ്. അതെടുത്തിട്ട് നമ്മൾ വരുന്നത് ഇത്തരമൊരു സമൂഹത്തിൽ നമ്മളീ പറയുന്ന കാര്യങ്ങളും കൂടെ നമ്മളീ ചിന്തിക്കുന്ന കാര്യങ്ങളൂടെ ഷെയർ ചെയ്യണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് മാത്രമാണ്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. ഈ ചർച്ചയിൽ വരുന്ന എല്ലാ റെസ്പോൺസസിനെയും കേൾക്കാൻ താല്പര്യമുണ്ട്. താങ്ക്സ്.